പ്രൈസ് ലോർഡ്, പ്രൈസ് ലോർഡ്, പ്രൈസ് ലോർഡ്. ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം ഈ രാത്രിയിൽ വീണ്ടും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ചില നാളുകൾക്ക് ശേഷം പ്രിയ ദൈവസഭയോട് ചേർന്ന് ഹല്ലേലൂയ ദൈവത്തെ ആരാധിക്കാൻ ലഭിച്ച നല്ല ഭാഗ്യത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഈ രാത്രിയിൽ ഹല്ലേലൂയ സന്തോഷത്തോടെ ഈ രാത്രിയിൽ കർത്താവിനെ നമുക്ക് ചേർന്ന് പാട്ടുകളെ പാടി ഈ രാത്രിയിൽ കർത്താവിനെ ആരാധിക്കാം. ഹല്ലേലൂയ സന്തോഷമുള്ള മുഖത്തോടെ ഹല്ലേലൂയ കർത്താവിനെ കരമൊന്ന് ഉയർത്തി കർത്താവിനെ ഒന്ന് സ്തുതിക്കാമോ? ഹല്ലേലൂയ, ഹല്ലേലൂയ, താങ്ക് യു, ഹല്ലേലൂയ. ഒരു നിമിഷം നമ്മളെ തന്നെ ഒന്ന് ഏൽപ്പിക്കാം. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിൻ്റെ മഹത്വം ഈ രാത്രിയിൽ നമ്മുടെ മേൽ വെളിപ്പെടട്ടെ. അവൻ്റെ സാന്നിധ്യം ഈ രാത്രിയിൽ നമ്മുടെ മേൽ വെളിപ്പെടട്ടെ. കർത്താവിൻ്റെ മഹത്വം ഈ രാത്രിയിൽ വെളിപ്പെടേണ്ടതിന്, നമ്മൾ ഇരിക്കുന്ന റൂമുകളിൽ സ്വർഗത്തിൻ്റെ അന്തരീക്ഷം വെളിപ്പെടേണ്ടതിന് സ്വർഗീയ ദൂതന്മാർ ചലനങ്ങൾ നമ്മുടെ മധ്യത്തിൽ നടക്കേണ്ടതിന് ഈ രാത്രിയിൽ ഒരു നിമിഷം കൂടെ നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്ത് ഈ രാത്രിയിൽ ഹല്ലേലൂയ അഭിഷേകം ചലിക്കുന്ന ഒരു രാത്രിയായി തീരട്ടെ. അഭിഷേകം നമ്മുടെ മേൽ വർദ്ധിക്കുന്ന ഒരു രാത്രിയായി തീരട്ടെ. അഭിഷേകം നമ്മളെ ഹല്ലേലൂയ ഉയർത്തുന്ന ഒരു രാത്രിയായി തീരട്ടെ. എല്ലാ കണ്ണുകളും ഒരു നിമിഷം കൂടെ അടയട്ടെ. അല്പസമയം അഭിഷേകത്തിൽ കർത്താവിനെ ഒന്ന് ആരാധിക്കാമോ? ആത്മാവിനാലെ നിറച്ചു ആനന്ദമുള്ളിൽ പകർന്നു. ചേർന്ന ഒരു നിമിഷം എൻ്റെ കൂടെ ഒന്ന് പാടാമോ? ഈ രാത്രിയിൽ ആത്മാവിനാലെ നിറച്ചു ആനന്ദമുള്ളിൽ പകർന്നു. പ്രത്യാശ വർദ്ധിപ്പിച്ചു പാലിച്ചിടും തവ സ്നേഹം അതിശയമേ. പ്രത്യാശ വർദ്ധിപ്പിച്ചു പാലിച്ചിടും തവ സ്നേഹം അതിശയമേ. എന്നുള്ളമേ സ്തുതിക്കാ നീ ഭാരനെ തന്മകൾക്കായി സ്തുതിക്കാം, സ്തുതിക്കാം എന്നന്തരംഗമേയനു ദീനവും നന്ദിയോടെ പാടി പുകഴ്ത്താം. എന്നന്തരംഗമേയനു ദീനവും നന്ദിയോടെ പാടി പുകഴ്ത്താം. ചേർന്ന് പാടി ഈ രാത്രിയിലെ കർത്താവിനെ ഒന്ന് മഹത്വപ്പെടുത്താമോ? തേടി വന്ന ഇടയൻ സുരലോക സുഖം വെടിഞ്ഞു. എന്നെ തേടി വന്ന ഇടയൻ തന്റെ ദേഹമെന്ന തിരശീല ചീന്തി തവ മോക്ഷമാർഗം തുറന്നു. തന്റെ ദേഹം എന്ന തിരശീല ചീന്തി തവ മോക്ഷമാർഗം തുറന്നു. ചേർന്ന് പാടാമോ? പല ശോധനകൾ വരുമ്പോ ആത്മാർത്ഥമായി ഒന്ന് പാടാമോ? പല ശോധനകൾ വരുമ്പോ ഭാരങ്ങൾ പെരുകി
ചേർന്നത് ഒരു നിമിഷം നിങ്ങളുടെ കരങ്ങളെ ഒന്ന് ഉയർത്തി ആ നമ്മളെ സ്നേഹിച്ച നല്ല കർത്താവിനെ ഈ രാത്രിയിൽ ഒന്ന് പാടാമോ? അതുകൊണ്ട് തേനിലും മധുരമാ, തേനിലും മധുരമാ യേശു ക്രിസ്തു മാധുര്യവാ. രുചിച്ചു നോക്കി ഞാൻ കർത്തൻ കൃപകളെ, യേശു ക്രിസ്തു മാധുര്യവാൻ. ഒരു നിമിഷം ആ കരമൊന്ന് ഉയർത്തിയൊന്ന് പാടിയേ. തേനിലും മധുരമാ, തേനിലും മധുരമാ യേശു ക്രിസ്തു മാധുര്യവാ. രുചിച്ചു നോക്കി ഞാൻ കർത്തൻ കൃപകളെ, യേശു ക്രിസ്തു മാധുര്യവാൻ. ഒരു നിമിഷം അനുഭവങ്ങളോട് ചേർന്ന് ഒരു നിമിഷം ഒന്ന് പാടാമോ? നീ എന്റെ സർവവും, നീ എനിക്കുള്ളവൻ, നീ എന്റെ സർവവും എല്ലാറ്റിലും, നിൻ ജീവൻ എൻ പേർക്കാ തന്നതീനാ, നീ എന്റെ സർവവും എല്ലാറ്റിലും. ചേർന്നൊരു നിമിഷം കൂടെ ഒന്ന് പാടാമോ? നീ എന്റെ സർവവും, നീ എനിക്കുള്ളവൻ, നീ എന്റെ സർവവും, യെസ് ലോർഡ്, എല്ലാറ്റിലും, നിൻ ജീവൻ എൻ പേർക്കാ തന്നതീനാ, നീ എന്റെ സർവവും എല്ലാറ്റിലും. അതുകൊണ്ട് ആരാധന, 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 ഓ ആരാധന, യേശുവിന് ആരാധന, യെസ് ലോർഡ്, ആരാധന, യെസ് ലോർഡ്, ആരാധന. നമ്മളെ സ്നേഹിക്കുന്ന ആ നല്ല കർത്താവിനെ നിങ്ങൾ ഇരിക്കുന്ന ഇരിപ്പിടങ്ങളെ മറന്നുകൊണ്ട് ഒരു നിമിഷം നിങ്ങളുടെ കരങ്ങളെ ഒന്ന് ഉയർത്തി യാഹന ദൈവത്തെ ചേർന്ന് ഈ രാത്രിയിൽ ഒന്ന് ഉയർത്തിയാണ്. ആരാധന, യെസ് ലോർഡ്, ആരാധന, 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 യേശുവിനോട് ആരാധന, യെസ് ലോർഡ്, തേനിലും മധുരമാ യേശു ക്രിസ്തു മാധുര്യവാ. രുചിച്ചു നോക്കി ഞാൻ കർത്തൻ കൃപകളെ, യേശു ക്രിസ്തു മാധുര്യവാ. രുചിച്ചു നോക്കി ഞാൻ, രുചിച്ചു നോക്കി ഞാൻ കർത്തൻ കൃപകളെ, യേശു ക്രിസ്തു മാധുര്യവാൻ. ഈ രാത്രിയിൽ എത്ര പേർക്ക് പറയുവാൻ സാധിക്കും ഈ യേശു എനിക്ക് മധുരമാ? ഹല്ലേലൂയ. അവൻ ഒന്നും എനിക്ക് ഹല്ലേലൂയ തിന്മയ്ക്കായി ചെയ്തിട്ടില്ല. എൻ്റെ മേൽ കൂടിയതും മുഴുവൻ ഹല്ലേലൂയയ്ക്ക് വേണ്ടി സ്വർഗം ചെയ്തതും മുഴുവൻ നന്മയാ. ഈ രാത്രിയിൽ വിശ്വസിക്കുന്നവരുണ്ടോ? ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ ദൈവത്തോടൊന്ന് പ്രതികരിക്കണമേ. നിങ്ങളുടെ പ്രതികരണം ദൈവത്തിന് വളരെ ആവശ്യമാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ പ്രതികരണം ഹല്ലേലൂയ സ്വർഗം നോക്കുന്നു. ഈ രാത്രിയിൽ ഹല്ലേലൂയ തുറന്നു നിൽക്കുന്ന ഒരു സ്വർഗമുണ്ട്. ഈ രാത്രിയിൽ എന്നെയും നിങ്ങളെ വ്യക്തമായി കാണുന്ന ഒരു സ്വർഗമുണ്ട്. രാത്രിയിലാണ് ഹല്ലേലൂയ പൊളിഞ്ഞു കിടക്കുന്ന പല യാഗങ്ങളുമുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ശ്രദ്ധിക്കണേ. ഹല്ലേലൂയ. രാവിലെ മുതൽ വൈകുന്നേരം വരെയും ഹല്ലേലൂയ, ഹല്ലേലൂയ. ബാലും അവരുടെ സൈന്യം
മുഴുവനും തീയിറക്കാൻ നോക്കിയിട്ടും തീയിറങ്ങിയില്ല. അഭിഷേകമുള്ളവൻ സ്വർഗത്തിലേക്ക് നോക്കി യാഗപീഠം പണിതു. ഒറ്റ പ്രാർത്ഥന, സ്വർഗം തുറന്നു, തീയിറങ്ങി. ഈ രാത്രിയിൽ വിശ്വസിക്കാമോ? ഹല്ലേലൂയ. പൊളിഞ്ഞു കിടക്കുന്ന ചില മേഖലകളുണ്ട്. ഹല്ലേലൂയ. തകർന്നു കിടക്കുന്ന ചില മേഖലകളുണ്ട്. ഈ രാത്രിയിൽ അതിനെ ക്ലിയർ ചെയ്യുമ്പോൾ ഈ രാത്രിയിൽ തുറക്കുന്ന ഒരു സ്വർഗം, ഈ രാത്രി എനിക്കും നിങ്ങൾക്കും വേണ്ടിയും സകല നന്മകൾക്കും തുറക്കുന്ന ഒരു സ്വർഗത്തെ ഈ രാത്രിയിൽ ഒന്ന് കാണാമോ? ഹല്ലേലൂയ. നിനക്കെതിരായി എത്ര അധികമായി ശബ്ദമുയർത്തിയാലും അവനൊരു പരിധിയുണ്ട്. അവന്റെ സീസൺ കഴിഞ്ഞു. ഇത് നിനക്ക് വേണ്ടി സ്വർഗം തുറക്കുന്ന സീസണാ. ഈ രാത്രിയിൽ വിശ്വസിക്കുന്നവരുണ്ടോ? ഈ രാത്രിയിൽ നിങ്ങളുടെ കരങ്ങളെ ഒന്നടിച്ച് ഈ രാത്രിയിൽ തുറന്നു വരുന്ന സ്വർഗത്തിനെ നോക്കി ഈ രാത്രിയിൽ ആരാധിക്കുന്നവരുണ്ടെങ്കിൽ ചേർന്ന കരങ്ങളെ അടിച്ച് ഈ രാത്രിയിൽ കർത്താവിനെ ഒന്ന് സ്തുതിച്ചേ. ഹല്ലേലൂയ. സന്തോഷത്തോടെ അന്യഭാഷകളിൽ അല്പസമയം ഹല്ലേലൂയ കർത്താവിനെ ആരാധിച്ചേ. പ്രാണപ്രിയ, പ്രാണപ്രിയ, ചങ്കിലെ ചോര തന്നെ വീണ്ടെടുത്തവനെ, വീണ്ടെടുപ്പുകാരാ. പ്രാണപ്രിയൻ തന്റെ ചങ്കിലെ ചോരയ എന്നെയും വീണ്ടെടുത്തു. ചെറുപടമോ കൃപയേ, കൃപയേ വർണ്ണിപ്പാൻ അസാധ്യമേ അത്. ഓ കൃപയേ, കൃപയേ വർണ്ണിപ്പാൻ അസാധ്യമേ അത്. അതുകൊണ്ട് നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. ഓ നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. ഓ എൻ ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെ അല്ലയോ എന്നെ നടത്തിയത്. എൻ ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെ അല്ലയോ എന്നെ നിന്നത്. കൃപയാ, കൃപയാ, ദൈവ കൃപയാ, നിർത്തിയിടും ദയാ, ദയാ. ഓ ജന്മണമോ കൂരിരുൾ താഴ്വരെ ഭയം കൂടാതെ നടത്തിയതാ. വൈഷമ്യമേടുകളിൽ കാരം പീഡിച്ചു എന്നെ നടത്തിയതാ. കൂരിരുൾ താഴ്വരയിൽ ഭയം കൂടാതെ എന്നെ നടത്തിയതാ. വൈഷമ്യമേടുകളിൽ കാരം പീഡിച്ചു എന്നെ നടത്തി. അതുകൊണ്ട് പാടാമോ? എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്ത വൻകൃപകൾ. എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്ത. പാടാമോ? എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്ത വൻകൃപകൾ. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. ഓ നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം. ചെറുപടമോ കോഴി തൻ കുഞ്ഞിനെ ചിറകിന്മീതെ വാഹിക്കും പോലെ, കഴുകൻ തൻ കുഞ്ഞിനെ ചിറകിന്മീതെ വാഹിക്കും പോലെ. ഓ കോഴി തൻ കുഞ്ഞിനെ ചിറകടിയിൽ മറയ്ക്കും പോലെ, കഴുകൻ തൻ കുഞ്ഞിനെ ചിറകിന്മീതെ വാഹിക്കും. അതുകൊണ്ട് എണ്ണിയാ എണ്ണിയാ തീരാത്ത നന്മകൾ, ചൊല്ലി ചേർന്ന് നിങ്ങളുടെ കരങ്ങളെ അടിച്ച് ഈ രാത്രിയിൽ എണ്ണമില്ലാത്ത നന്മകളെ നൽകിയ നല്ല കർത്താവിനെ ഈ രാത്രിയിൽ ശക്തിയോടെ ആരാധിച്ചേ. എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്ത വൻകൃപകൾ. എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്ത വൻകൃപകൾ. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. ഓ നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. ഓ നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം.
വൈഷമ്യമേടുകളിൽ കാരം പിടിച്ച് നടത്തിയതാവോ ഒരേരൊരു താഴ്വരയിൽ. ഈ രാത്രിയിൽ അതൊന്ന് വിശ്വാസത്താൽ കണ്ടുകൊണ്ടൊന്ന് പാടിയേ. വൈഷമ്യമേടുകളിൽ അതുകൊണ്ട് എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ തീരാത്ത വൻ കൃപകൾ. എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ തീരാത്ത വൻ കൃപകൾ. നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ. ശബനം തരവൗടബലം തരവേ. നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ. അതുകൊണ്ട് ഈ രാത്രിയിൽ അത്ഭുതമായ നാമത്തിലൊന്ന് പാടിയേ. നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം. ഈ രാത്രിയിൽ ബലത്തോടെ ഒന്ന് പാടിയേ. നമ്മളെ ബലത്തോടെ നിർത്തുന്ന ഈ അഭിഷേകത്തിലൊന്ന് പാടിയേ. നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം. നന്ദി എൻ ശക്തിയാലല്ല, കയ്യുടെ ബലത്താലല്ല, നിന്റെയല്ലയോ എന്നെ. അതുകൊണ്ട് ആയിരം നാവുകളാൽ അതു വർണ്ണിപ്പാതി ചേർന്ന്. ആയിരം നാവുകളാൽ അതു വർണ്ണിപ്പാതി. പതിനായിരത്തിൽ ഏതൊരംശം ചൊല്ലിടുവാൻ പാരില സാധ്യമാകോ. പതിനായിരത്തിൽ ഏതൊരംശം ചൊല്ലിടുവാൻ എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര ചെറുപടിയെ. ആയിരം നാവുകളാൽ അതു. ഈ രാത്രിയിൽ വിശ്വാസത്താൽ ഒന്ന് കണ്ടുകൊണ്ട് പാടിയേ. ദൈവം ചെയ്ത നന്മകൾക്ക് ആയിരം നാവുകളാൽ നമുക്ക് സ്തുതി പറയുവാൻ സാധിക്കത്തില്ല. രാത്രിയിൽ ആ അനുഭവത്തോടെ ഒന്ന് പാടിയേ. ആയിരം നാവുകളാൽ അതു വർണ്ണിപ്പാതി. ഓ പതിനായിരത്തിൽ ഏതൊരംശം ചൊല്ലിടുവാൻ പാരില്ല. യെസ് ലോർഡ്, എന്തതിശയമേ യേശുവിന്റെ സ്നേഹത്തെ ഓർത്ത്. ഓ എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം. ശബനം ധരവൗടബലം ശബനം ധേരികള്. അന്യഭാഷകളിൽ ഈ നന്മ മാത്രം ചെയ്യുന്ന ദൈവത്തെ രാത്രിയിൽ നിങ്ങളുടെ ആദരങ്ങളിൽ തുറന്ന് രാത്രിയിൽ അഭിഷേകത്തിലൊന്ന് ആരാധിച്ചേ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ. ഓ എന്തതിശയമേ. ശബ്ദം ധരകൾ ശബലം ധരബലം ശബനം ധരവ ഉരകബലം ശബലം ധുരവേലികരം ശബ്ദരകാലികതേ. ഉരബലം ശബ്ദരകൾ കവനം ശബ്ദാരകൾ ശേതേ. ഉലകൾ കവനം ശബ്ദാരകൾ ശാധാരി വശോതോ. ഉരകബലം ശബലഗനഗരഗതികരം ശബലം ധരവേ. ലിഗനം ശകലകരം ധരവ ശകലം ധരവ ഉടബലം ശബലം ധരവേ. ദുരബൽ കവനം ശമനം ധരേ. യെസ് ലോർഡ്, യെസ് ലോർഡ്. ഓ മഹത്വത്തോടെ ഈ രാത്രിയിൽ അവനെ ഒന്ന് ആരാധിച്ചേ. ശമനം ധരവ ശകല രഗത. ഓ ഹല്ലേലൂയ, ഓ ഹല്ലേലൂയ ജീസസ്. എല്ലാ കണ്ണുകളും ഒരു നിമിഷം അടയട്ടെ. ഹല്ലേലൂയ. എല്ലാ കണ്ണുകളും അടയട്ടെ. എല്ലാ കണ്ണുകളും അടയട്ടെ. ഈ രാത്രിയിൽ എത്ര പാടിയാലും ദൈവം ചെയ്ത ഉപകാരങ്ങളെ ഓർത്താൽ നമ്മൾക്ക് അടങ്ങിയിരിക്കുവാൻ സാധിക്കത്തില്ല. ഈ രാത്രിയിൽ നിങ്ങളുടെ കരമൊന്നുയരട്ടെ. എല്ലാ കരമൊന്നുയരട്ടെ ഈ രാത്രിയിൽ. ഹല്ലേലൂയ. ആയിരം ഹല്ലേലൂയ നാവുകൾ പോരാ സ്വർഗം ചെയ്ത ഉപകാരങ്ങളെ നമുക്ക് വർണ്ണിക്കുവാൻ. ഈ രാത്രിയിൽ നിങ്ങളുടെ കരമൊന്നുയർത്തി നന്ദിയോടെ ഒന്ന് പാടാമോ? നിത്യസ്നേഹമോർക്കുമ്പോൾ, വൻ കൃപകളോർക്കുമ്പോൾ എങ്ങനെ സ്തുതിക്കാതിരുന്നിടും. ആ കരുണയോർക്കുമ്പോൾ, വൻ ത്യാഗമോർക്കുമ്പോൾ എങ്ങനെ വാഴ്ത്താതിരുന്നിടും.
യേശുവേ. ഒരു നിമിഷം ആ കരമൊന്ന് ഉയർത്തി എന്ന് പാടാമോ? നിത്യസ്നേഹമോർക്കുമ്പോൾ, വൻ കൃപകൾ ഓർക്കുമ്പോൾ, എങ്ങനെ സ്തുതിക്കാതിരുന്നിടും? ആ കരുണയോർക്കുമ്പോൾ, യെസ് ലോർഡ്, എങ്ങനെ വാഴ്ത്താതിരുന്നിടും? യേശുവേ. പരിശുദ്ധ ഞങ്ങളുടെ നല്ല കർത്താവേ, നീ ചെയ്ത ഉപകാരങ്ങൾക്ക് എത്ര വർണ്ണിച്ചാലും ഈ പകലിലും മതിയാവില്ലല്ലോ. കർത്താവേ, ഞങ്ങളെ പൂർണ്ണമായി ഈ രാത്രിയിൽ ഏൽപ്പിക്കുന്നു. അങ്ങയുടെ അഭിഷേകത്തിലൂടെ പകരുന്ന വലിയ പകർച്ചയ്ക്കായി ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. രാത്രിയിലും അങ്ങയുടെ സാന്നിധ്യം ഒന്ന് അനുഭവിച്ചറിയുവാൻ, അതിനെ ഒന്ന് രുചിച്ചറിയുവാൻ സ്വർഗമേ നീ അനുവദിച്ചതിനാൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ രാത്രിയിൽ സകല മഹത്വവും ഞങ്ങൾ നൽകുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ.